ഞങ്ങൾ ബൈക്കിൻ്റെ വീഡിയോ മുന്നേ ഞങ്ങൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഈ ബൈക്കിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുള്ള കമൻറ്റിൻ്റെ ബേസിലാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് നമ്മളുടെ ബൈക്കിൻ്റെ ലൈസൻസിങ് ഇവിടെ എങ്ങനെയാണെന്ന് അറിയണം, പിന്നെ അതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം. അപ്പോൾ നമ്മളൊന്നും കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കട്ടെ. എന്നാലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇനി ഇപ്പോൾ ലൈസൻസ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുമ്പോഴുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, ബൈക്കിനാണെങ്കിലും കാറിനാണെങ്കിലും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ലൈസൻസാണ്. അപ്പോൾ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നിട്ട് നമ്മളൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യണം. ഈ കോഴ്സ് എന്ന് പറഞ്ഞാൽ 18 മണിക്കൂറിൻ്റെ ഒരു കോഴ്സാണ്. അപ്പോൾ ചിലർ 2 ദിവസമായിട്ട് ചെയ്യും, ചിലർ 3 ദിവസമായിട്ട് ചെയ്യും. അപ്പോൾ ഞാൻ പോയതൊരു 3 ദിവസത്തെ കോഴ്സിനാണ്. അതിന് ചിലവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്കിൻ്റെ ലൈസൻസിനാണ് 300 രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പോലെ 8 അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നുമല്ല. പിന്നെ ഗിയർ ഷിഫ്റ്റ് അതൊന്നും നല്ല പരിപാടി. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റൗണ്ടിൽ ഒരു 100 മീറ്റർ സർക്കിൾ ഒരു ഇതിൽ നമ്മൾ വണ്ടി ഓടിച്ച് കാണിച്ചാൽ അത് പല ഒബ്സ്ട്രിക്കിൾസ് വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ ടേൺ ചെയ്ത് കൊണ്ടുപോകുന്നതും, എങ്ങനെയാണ് നമ്മളൊരു പർട്ടിക്കുലർ സ്റ്റോപ്പിൽ നിർത്തുന്നതും, എങ്ങനെയാണ് നമ്മളൊരു സർക്കിൾ ചെയ്യുന്നതും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈസൻസിൻ്റെ 18 മണിക്കൂറിൻ്റെ കോഴ്സ് കഴിഞ്ഞാൽ അതിലൊരു ടെസ്റ്റ് ഉണ്ട്, 25 ക്വസ്റ്റ്യൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞെങ്കിലാണ് നമുക്ക് അവരൊരു കാർഡ് ഇഷ്യൂ ചെയ്യും. ഈ കാർഡ് നമ്മൾ കൊണ്ട് ലൈസൻസിൻ്റെ ഓഫീസിൽ ചെന്നിട്ടുണ്ടെങ്കിൽ, മോട്ടോർ വെഹിക്കിൾ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് അത് നമ്മുടെ ലൈസൻസിലേക്ക്, ഇപ്പോഴുള്ള കറണ്ട് ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് അത് എൻഡോസ് ചെയ്ത് തരുന്നത്. അതാണ് ഇവിടുത്തെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈ ലൈസൻസ് ഉണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ ഈതർ ആ കാർഡോ അല്ലെങ്കിൽ നമ്മുടെ ടെമ്പററി ലൈസൻസോ അഥവാ നമ്മുടെ ഒറിജിനൽ ലൈസൻസോ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ ടെസ്റ്റ് റൈഡ് ചെയ്യാനായിട്ട് പെർമിഷനുള്ളൂ. കാരണം എന്തെങ്കിലും കാരണവശാലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇൻഷുറൻസ് കവർ ചെയ്യില്ല. അതുകൊണ്ട് നമുക്കിത് വേണം. ഇനി നമുക്കൊരു പാർട്ടിയുടെ നിന്ന് വണ്ടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ലൈസൻസ് അത്ര നിർബന്ധമുള്ള കാര്യമല്ല. വണ്ടി ആക്സിഡൻ്റായി പിടിച്ചു കഴിഞ്ഞാലുള്ള നൂലാമാലകൾ വേറെ ഉണ്ടാവും. പക്ഷേ നമുക്കൊരു പാർട്ടിയുടെ നിന്ന് വണ്ടി വാങ്ങിക്കണമെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല. പക്ഷേ പാർട്ടി നമുക്ക് ടെസ്റ്റ് റൈഡ് തരുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഞാൻ ബൈക്കിനെ പറ്റി ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ഡേ ടു ഡേ ലൈഫിൻ്റെ ഭാഗമല്ല എന്ന് തന്നെ ഞാൻ ആ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എന്താണ് നമ്മൾ ബൈക്ക് വാങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ബൈക്ക് വാങ്ങാൻ പോകുമ്പോൾ മറ്റൊരു കാറ് വാങ്ങാൻ പോകുന്ന അതേപോലെ തന്നെയാണ് ബൈക്കിൻ്റെ കാര്യത്തിലും. കാരണം നമുക്ക് ഒരു ലൈസൻസ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബൈക്ക് വാങ്ങിക്കുന്ന ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ബൈക്ക് വേണമെങ്കിലും, അവിടെയുള്ള ഏത് ബൈക്ക് വേണമെങ്കിലും നമുക്ക് ടെസ്റ്റ് റൈഡ് ചെയ്യാം. ടെസ്റ്റ് റൈഡ് ചെയ്യാൻ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വാങ്ങിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ ബാർഗെയിനിങ് ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബാർഗെയിൻ ചെയ്യാം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ദ സെയിൽസ് ആണ്. അവർക്ക് എങ്ങനെ സെയിൽസിൻ്റെ കാര്യങ്ങൾ വരുന്നോ, ആ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നോ, അതുകൊണ്ടുള്ള ഇൻസെൻറ്റീവ് എന്തൊക്കെയാണോ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ആ ബൈക്ക് വിൽക്കണത് തന്നെ. അപ്പോൾ നമുക്ക് ചില സമയത്ത് നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടും. പ്രത്യേകിച്ച് നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ പുതിയ മോഡലുകൾ വരുമ്പോഴാണ് നമ്മളൊരു ബൈക്ക് വാങ്ങാനോ അല്ലെങ്കിൽ കാറ് വാങ്ങാനോ ഏറ്റവും നല്ല സമയം. കാരണം ആ സമയത്ത് ഒരു 20-ാം തീയതിക്ക് ശേഷം നമ്മൾ പോയൊരു ഡീലർ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നു. അവർ നമ്മൾക്ക് ടെസ്റ്റ് റൈഡ് തരുന്നു. നമ്മളത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളോട് പറയും, ഓക്കെ ഇന്ന് നിങ്ങൾ ബൈക്ക് എടുക്കുമോ അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ വണ്ടി എടുക്കുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ്. പിന്നെ അവിടെ നിന്ന് ബാർഗെയിനിങ് ആണ്. ഈ ബാർഗെയിനിങ് എന്ന് പറഞ്ഞാൽ രസകരമായ പരിപാടിയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു റേറ്റ് പറയുന്നു, അവർ പറയുന്നത് അത് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും റെഫ്യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇറങ്ങി പോരുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു വണ്ടി വിൽക്കണം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ അവർ നമ്മളെ 1-2 ദിവസത്തിനുള്ളിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും. നമുക്ക് എത്ര അത്യാവശ്യമാണെന്നുള്ളതാണ് അവർ ചോദിച്ചറിയുന്ന ഏറ്റവും വലിയ കാര്യം. ആ അത്യാവശ്യം നമുക്ക് അങ്ങനെ വലിയൊരു അത്യാവശ്യം അല്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാമതൊരു വണ്ടി അല്ലെങ്കിൽ ഒന്നാമതൊരു വണ്ടി, നമുക്ക് ലക്ഷറിയസ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇതിൽ വരുന്ന ഒരു വണ്ടിയാണെങ്കിൽ അവരും നമ്മളുടെ അടുത്ത് കുറച്ചും കൂടി ലെബിളായിരിക്കും. അപ്പോൾ നമ്മളെപ്പോൾ വണ്ടി വാങ്ങാൻ പോയാലും ബാർഗെയിനിങ്ങിൻ്റെ കാര്യം ഓർക്കുക. നമ്മളത് ഇപ്പോൾ നമ്മൾ പറയില്ലേ നാട്ടിലെ മീൻ മാർക്കറ്റ് പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ഒരു രീതിയിൽ ഇവിടുത്തെ വണ്ടി കച്ചവടങ്ങളൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഇൻഷുറൻസ് ആണ്. ഇതൊരു പുതിയ വണ്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇൻഷുറൻസ് ഇപ്പോൾ തേർഡ് പാർട്ടി ആയാലും ഇവർക്ക് പ്രശ്നമില്ല. തേർഡ് പാർട്ടി വേണം, ഫുൾ കവർ, അതൊന്നും ഇവർക്ക് പ്രോബ്ലമുള്ള കാര്യമല്ല. പക്ഷേ ഇൻഷുറൻസ് വേണം. നമ്മളുടെ അത്യാവശ്യം നമ്മൾ ഫിനാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് മസ്റ്റാണ്. ഫിനാൻസ് ഇല്ല, നമ്മൾ റെഡി ക്യാഷ് കൊടുത്ത് പോരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് അവരുടെ ഫിനാൻസിൻ്റെ എമൗണ്ട് കവർ ചെയ്യാനുള്ള ഇൻഷുറൻസ് എങ്കിലും അവർക്ക് വേണം. പിന്നെ നമുക്ക് കോംപ്രിഹെൻസീവ് ഓപ്ഷൻ ഉണ്ട്. ഞാൻ എന്തായാലും കോംപ്രിഹെൻസീവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബൈക്കിൻ്റെ ഇൻഷുറൻസ് വരുന്ന സാധാരണ 1 കൊല്ലത്തേക്കാണ്. 1 കൊല്ലത്തേക്ക് നമുക്കിപ്പോൾ വരുന്ന ചാർജ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓൾമോസ്റ്റ് $300 അടുത്ത് വന്നു.
അപ്പോൾ ഇത് ഫുൾ കവറാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി ഇപ്പോൾ അവർ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുക, കട്ടുകൊണ്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പ്രോബ്ലം ഇല്ല. അത് ഫുള്ള് കവേർഡ് ഇൻഷുറൻസ് ആണ്. ഇനിയിപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും ഇതിൻ്റെ പാർട്സിന് എന്തെങ്കിലും പറ്റിയാൽ തന്നെ നമുക്ക് പാർട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അക്സസറീസിനോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അതും എനിക്ക് ഇതിൽ കവേർഡാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇൻഷുറൻസിൽ വരുന്നത്. പിന്നെ നമുക്ക് വാങ്ങിക്കുന്നത് ഒരു ഹെൽമെറ്റ് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇവിടുത്തെ, എന്നാൽ നിർബന്ധമില്ല. അതായത് ഇവിടെ നമ്മളുടെ നാട്ടിലെ പോലെ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കും, അല്ല ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അങ്ങനെ പ്രശ്നമുണ്ട്. ഇതൊന്നും ഇവിടെ പ്രോബ്ലം ഉള്ള കാര്യമില്ല. നിൻ്റെ ചോയ്സാണ്, നീ ഹെൽമെറ്റ് വെക്കണോ വെക്കണ്ടേ എന്നുള്ളത് നിൻ്റെ ചോയ്സാണ്. നിനക്ക് എന്തെങ്കിലും പറ്റിയെന്ന് വെച്ചാൽ അവർക്കൊന്നും പോകാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹെൽമെറ്റ് വാങ്ങിക്കാം. ഇനി ഹെൽമെറ്റ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഡോട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് ഇവിടെ. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷനാണ് അവർ സർട്ടിഫൈ ചെയ്ത്. നാട്ടിലാണെങ്കിൽ ISI ആണ്, ഇവിടെയാണെങ്കിൽ ഡോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫൈഡ് ഹെൽമെറ്റാണ് നമ്മൾ വാങ്ങുന്നത്. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള വൺ ഓഫ് ദി ബെസ്റ്റ് ഹെൽമെറ്റാണ് ഷോയുടെ. എനിക്ക് ഏകദേശം ഇതിന് $450 ഇതിന് ചിലവുണ്ട്. പിന്നത്തെ ഒരു കാര്യം, നമ്മളിവിടെ സിനിമയിലൊക്കെ കാണുമ്പോഴേക്കും ടോം ക്രൂസ് അവരുടെയൊക്കെ പടങ്ങൾ കാണുമ്പോൾ ബൈക്കൊക്കെ ചീറി മൂലയൊക്കെ പോകണ കണ്ടിട്ടില്ലേ? ഇതൊന്നും ഇവിടെ സ്പീഡിൽ അനുവദനീയമായ സ്പീഡൊന്നുമല്ല. പക്ഷേ ഇവിടെ നമ്മൾ റോട്ടിൽ ചിലപ്പോൾ 150, 160, 180 മൈൽ വരെ സ്പീഡിൽ പോകുന്ന ബൈക്കുകാരുണ്ട്. ഈ ചെറുപ്പക്കാർ പിള്ളേർക്കാണ് ഈ കൂടുതൽ ഈ ഒരു സ്പീഡിൽ പോകാനുള്ള ടെൻഡൻസി. അതായത് ഒരു 20 വയസ്സ് തുടങ്ങി 25, 30 വയസ്സുള്ള ആളുകൾക്ക് ഭയങ്കര ടെൻഡൻസിയാണ്. അവരത് നല്ല സ്പീഡിലാണ്, സ്പോർട്സ് ബൈക്കുകളാണ്, നന്നായിട്ട് പോവുകയും ചെയ്യും. പറക്കണ ടൈപ്പ് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു മിന്നൽ മാത്രമേ കാണുള്ളൂ. പിന്നെ ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ഹോസ്പിറ്റൽ ബേസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും വരുന്ന കേസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പാരലൈസ് ആയ രീതിയിലാണ് ഇവിടെ എത്തിപ്പെടുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി നോക്കുക. പല ഡീലർഷിപ്പിലും ഈ ലൈസൻസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ ഡീലറായിട്ട് അവർ കമ്പൈൻ ചെയ്തിട്ട് പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡീലറിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ബേസ് ചെയ്തിട്ടുള്ള അവരുടെ പ്രൊഡക്റ്റ് പുഷ് ചെയ്യാനായിരിക്കും മിക്കവാറും ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രൈ ചെയ്യുക. പിന്നെ ഇവിടുത്തെ റോഡ് ട്രാൻസ്പോർട്ട് നിയമങ്ങൾ കംപ്ലീറ്റ് ഇപ്പോൾ കാറിനായാലും ലോറിക്കായാലും അതേപോലെ ബൈക്കിനായാലും എല്ലാം സെയിം ആണ്. 50 cc കുറവുള്ള ബൈക്കുകൾ ഓടിക്കണമെങ്കിൽ നമുക്ക് ലൈസൻസ് വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ബൈക്ക് വാങ്ങുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ബൈക്ക് വാങ്ങുമ്പോൾ വേണ്ടിയുള്ള കാര്യങ്ങളും ഇനി എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൺക്ലൂഡ് ചെയ്യാണ്. ഇത് നേരത്തെ പറഞ്ഞോണം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ വ്യൂവേഴ്സ്, നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, കൂട്ടുകാരായിട്ടൊക്കെ സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഒരു പ്രചോദനമാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.